കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി ട്രേഡ് യൂണിയൻ സംഘടനകൾ സംഘടിപ്പിച്ച 48 മണിക്കൂർ പണിമുടക്ക് കോട്ടക്കലിൽ ഭാഗികം. രാത്രി 12 മണിക്ക് പണിമുടക്ക് അവസാനിക്കും. രണ്ട് ദിവസങ്ങളിലായി നടന്ന പണിമുടക്കാണ് ബുധനാഴ്ച അർദ്ധരാത്രിയോടെ അവസാനിക്കുക. കോട്ടക്കൽ നഗരത്തിൽ സ്വകാര്യ ബസ്സുകളും KSRTC സർവീസ് നടത്തിയില്ല. പക്ഷേ ഭൂരിഭാഗം കടകളും തുറന്നിരുന്നു. പ്രൈവറ്റ് വാഹനങ്ങളും ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങി. അതിനാൽ തന്നെ കോട്ടക്കലിൽ പണിമുടക്ക് സാധാരണ ജീവനക്കാരെ വലിയ തോതിൽ ബാധിച്ചില്ല. എന്നാൽ പണിമുടക്ക് വിജയകരമായിരുന്നുവെന്ന് തൊഴിലാളി സംഘടനാ നേതാക്കൾ പറഞ്ഞു. ജനങ്ങളുടെ സഹകരണമാണ് പണിമുടക്കിന്റെ വിജയത്തിന് പിന്നിലെന്നും നേതാക്കൾ അറിയിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന 48 മണിക്കൂർ ദേശീയ പണിമുടക്ക് കോട്ടക്കലിനെ സംബന്ധിച്ചിടത്തോളം വമ്പിച്ച വിജയമായാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായുള്ള കേരളത്തിലെ പ്രത്യേക സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് സംയുക്ത സമരസമിതിയുടെ നേതാക്കൾ സംസ്ഥാന തലത്തിൽ തന്നെ അവരുടെ നിർദ്ദേശമുണ്ടായിരുന്നു, നിർബന്ധിതാവസ്ഥയിലുള്ളൊരു ഹർത്താലിലേക്ക് പണിമുടക്കിനെ മാറ്റരുത്, നിർബന്ധമായി കടകൾ അടപ്പിക്കരുത്, വാഹനങ്ങൾ തടയരുത് എന്നുള്ള ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിക്കുകയും അത് അക്ഷരം പ്രതി ഞങ്ങൾ നടപ്പിലാക്കുകയുമാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള ബസ് തൊഴിലാളികളും മോട്ടോർ തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഫാക്ടറി ജീവനക്കാരും അധ്യാപകരും മറ്റ് സർവീസ് സംഘടന ജോലി ചെയ്യുന്നവരും മൊത്തത്തിൽ പണിമുടക്കിക്കൊണ്ട് കോട്ടക്കൽ പ്രദേശത്തുള്ള ആര്യവൈദ്യശാല പോലുള്ള സ്പിന്നിംഗ് മില്ല് പോലുള്ള അതുപോലെ തന്നെ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരടക്കമുള്ള ആളുകൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് നമ്മുടെ ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ള 12 ആവശ്യങ്ങൾ അംഗീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടുള്ള ഈ ദേശീയ പണിമുടക്കിൽ എല്ലാവരും വളരെയധികം ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി സമരരംഗത്തേക്ക് മുന്നോട്ട് വന്നിരിക്കുകയാണ്. വ്യാപാരി വ്യവസായി ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ കടകൾ തുറക്കും എന്നുള്ള അവരുടെ ഒരു നിലപാട് മുതലാളിമാർ ഒരിക്കലും ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നും കടയിലുള്ള തൊഴിലാളികൾ ഈ കാര്യങ്ങളോട് അനുഭാവപൂർണമായുള്ളവരും അതുപോലെ തന്നെ GST പോലുള്ള വിഷയങ്ങളിൽ ഈ പണിമുടക്കിന് അനുഭാവമുള്ള വ്യാപാരികളും ഇതിൽ പങ്കാളികളായിക്കൊണ്ട് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും രണ്ടു ദിവസത്തെ പണിമുടക്ക് വളരെ ശക്തമായ രീതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിനുള്ള ഒരു താക്കീതായി മാറിയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ തൊഴിലാളികളുടെയും ജനങ്ങളുടെയും നല്ല സഹകരണം ഈ 48 മണിക്കൂർ ദേശീയ പണിമുടക്കിനോട് ഉണ്ടായിട്ടുണ്ട്. നേതൃത്വത്തിൻ്റെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് തന്നെ ബലപ്രയോഗത്തിലൂടെയുള്ള ഒരു ഉപരോധമോ അല്ലെങ്കിൽ തടയലോ കടയടപ്പിക്കലോ ഒന്നും തന്നെ ഇവിടെ കോട്ടക്കൽ ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നാലും അനുഭാവപൂർവ്വം മുതലാളികൾ കട തുറന്നാൽ പോലും അതിൽ ജോലി ചെയ്യാൻ തൊഴിലാളികൾ എത്താത്തതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള അവരുടെ സഹകരണം ഈ സമരസമിതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ സഹകരണത്തിന് എന്നും ഈ സംഘടന നേതാക്കൾ എന്ന നിലയിൽ നല്ല ഞങ്ങൾക്ക് നല്ല അവരോട് നല്ല കൃതജ്ഞത എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ബസ്സുകൾ പൂർണ്ണമായും പണിമുടക്കിൽ പങ്കെടുത്തതിൻ്റെയൊക്കെ ഭാഗമായി പൊതുവെ ആളുകളുടെ ഒരു തള്ളിക്കയറ്റം കടകളിലേക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പണിമുടക്കിൻ്റെ ഭാഗമായിക്കൊണ്ട് കടകൾ അടഞ്ഞു കിടക്കുന്നതിന് തുല്യമായിട്ടാണ് തുറന്ന കടകൾ പോലും പ്രവർത്തിക്കുന്നത്. തത്വത്തിൽ കോട്ടക്കലിനെ സംബന്ധിച്ചിടത്തോളം ഈ 48 മണിക്കൂർ ദേശീയ പണിമുടക്ക് വൻ വിജയമായിട്ട് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. തിരൂർ, പരപ്പനങ്ങാടി, അങ്ങാടിപ്പുറം എന്നിവിടങ്ങളിൽ ട്രെയിനുകൾ തടഞ്ഞു. മലപ്പുറം, പെരിന്തൽമണ്ണ, തിരൂർ, നിലമ്പൂർ, പൊന്നാനി KSRTC ഡിപ്പോകളിൽ നിന്ന് സർവീസുകൾ നടത്തിയില്ല. കാലിക്കറ്റ് മലയാള സർവകലാശാലകളും സർക്കാർ ഓഫീസുകളും പ്രവർത്തിച്ചില്ല. കരിപ്പൂർ വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും പണിമുടക്ക് ബാധിച്ചു. ചരക്ക് കാർഗോ നീക്കം പൂർണ്ണമായും നിലച്ചു. മലപ്പുറത്ത് ഓട്ടോ ടാക്സികളും സ്വകാര്യ വാഹനങ്ങളും നിരത്തിലിറങ്ങി. പൊതുവെ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് പണിമുടക്ക് ബുധനാഴ്ച കാര്യമായി ജില്ലയിൽ പൊതുജനങ്ങളെ ബാധിച്ചില്ല. The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal. 24 branches. Bound to generation since 1937. Seen at Silks and Saris, Metro Plaza, Thiru Road, Kottakkal. The complete architectural showroom. Edappile Floorings, Kottakkal, Koppam.